ഇപ്പൊ എന്റെ 9-ാമത്തെ സിനിമയിൽ വന്ന് നിൽക്കുകയാണ് തമാക്ക. എന്താണ് തമാക്കയുടെ വിശേഷങ്ങളൊക്കെ? അപ്പോ അഡാർ ലെവലാണ് തുടക്കം ഒമരിക്കാന്റെ കൂടെ. അപ്പോൾ ആ ടീമിൻ്റെ കൂടെ തന്നെ രണ്ടാമത് ഒരു പടം ചെയ്യാൻ പറ്റി. അതായത് അഡാർ ലെവ് കഴിഞ്ഞ് നെക്സ്റ്റ് ഒമരിക്കാന്റെ പടമാണ്. അപ്പോൾ അതിലും ചെയ്യാൻ പറ്റി, വളരെയധികം സന്തോഷം. ഇതിനകത്തെ ക്യാരക്ടർ എന്താ? സൂര്യചേട്ടൻ്റെ ക്യാരക്ടർ ത്രൂ ഔട്ട് ഉള്ളതാണോ? എന്താണ് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ സാബുചേട്ടനുണ്ടല്ലോ, നമ്മുടെ സാബുചേട്ടൻ്റെ ശിങ്കിരിയായിട്ടാണ്, സാബുചേട്ടൻ്റെ ഒരു വലങ്കയായിട്ടാണ് ഇതിൽ ചെയ്യുന്നത്. സാബുചേട്ടൻ്റെ കൂടെ വർക്ക് ചെയ്തപ്പോൾ എക്സ്പീരിയൻസ് എന്തായിരുന്നു? എനിക്ക് തോന്നുന്നു പുള്ളിയുടെ തൃശ്ശൂർ പൂരം, അതിന് മുമ്പ് ജെല്ലിക്കെട്ട്, അതൊക്കെ ഭയങ്കര ബ്രേക്ക് കൊടുത്ത മൂവീസാണ് അദ്ദേഹത്തിന്. അത്രയും നല്ലൊരു ആക്ടറുടെ കൂടെ വർക്ക് ചെയ്തുള്ള എക്സ്പീരിയൻസ്. സാബുചേട്ടൻ ഈ ബിഗ് ബോസ് കഴിഞ്ഞ് ആ ജെല്ലിക്കെട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് തൃശ്ശൂർ പൂരം ഇതുകൂടിയും ചെയ്യുന്നൊരു സമയം ഉണ്ടായിരുന്നു. കാരണം ഇതിൻ്റെ ഷൂട്ടിൻ്റെ ഇടയ്ക്ക് അവിടെ പോയി ചെയ്യുന്ന ഒരു ഇതുണ്ടായിരുന്നു. അങ്ങനെ ഭയങ്കര തിരക്കിലായിരുന്നു പുള്ളി, കാരണം ഓടി നടന്ന് ചെയ്യായിരുന്നു. അപ്പോൾ ഭയങ്കര രസമായി. പിന്നെ ഞങ്ങൾ ഗസ്റ്റ് ആയിട്ട് സാബുചേട്ടൻ വന്നിട്ടുണ്ട് കോമഡി പ്രോഗ്രാമിൽ. അപ്പോൾ അവിടുന്ന് കണ്ട് പരിചയമുണ്ട്, അങ്ങനെ തന്നെ നേരത്തെ അറിയാം. അതുകൊണ്ട് അങ്ങനെ നല്ലൊരു ഫ്രണ്ട്ലി മൂഡിൽ തന്നെ പോയത്. സൂര്യചേട്ടൻ്റെ പിന്നെ സ്ട്രൈക്കിംഗ് ആയിട്ടുള്ളത് അമ്പിളിക്കകത്ത് അത്യാവശ്യം നല്ലൊരു റോളായിരുന്നു ചെയ്തത്. സൗബിൻ ചേട്ടനോട് ആ ഒരു ഫ്രണ്ട്സ് ഗാങ്ങിൽ നിന്ന് കുറച്ച് നോട്ടി ആയിട്ടുള്ള ഒരു ഫ്രണ്ടിൻ്റെ ഒരു ക്യാരക്ടറായിരുന്നു ചെയ്തത്. ആ എക്സ്പീരിയൻസ് എന്തായിരുന്നു ആ മൂവിയിലുണ്ടായിരുന്ന സൗബിൻ ചേട്ടനോട് ആക്ട് ചെയ്തത്? അത് ഗപ്പി കഴിഞ്ഞതിന് ശേഷം ജോണേട്ടൻ വിളിച്ചു. ജോണേട്ടൻ വിളിച്ചിട്ട് പറഞ്ഞു ഏതൊരു സബ്ജക്റ്റുമായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ അമ്മയാണ്, ജോണേട്ടൻ്റെ അമ്മയാണ് എന്നെ സജസ്റ്റ് ചെയ്തത്, കാരണം ടി വി കണ്ടിട്ട്. അങ്ങനെ ചേതൻ ഉണ്ടല്ലോ നമ്മുടെ ഗപ്പിലെ, ആ ചേതനോട് പറഞ്ഞു. അപ്പോൾ ചേതനും പറഞ്ഞു അടിപൊളിയാണെന്ന് പറഞ്ഞു. അങ്ങനെ എന്നെ കാണാൻ വരികയൊക്കെ ഉണ്ടായി. അങ്ങനെ നമുക്ക് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ നിൽക്കുന്ന സമയത്ത് ആ പ്രൊജക്റ്റ് നടന്നില്ല, നടന്നത് അമ്പിളിയാണ്. അപ്പോൾ പിന്നെ ഈ ഒരു സാധനം എടുത്തിട്ട് അമ്പിളിയിലേക്ക് ഇടുക ചെയ്തത്. എനിക്ക് തോന്നുന്നു ഉണ്ടപ്പക്രു നമ്മുടെ അജയൻ ചേട്ടന് ശേഷം ഏറ്റവും കൂടുതൽ സെലിബ്രേറ്റഡ് ആയിട്ടുള്ള, അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ഫാൻ ഫോളോയിങ് ഉള്ള, ഏറ്റവും കൂടുതൽ ആൾക്കാർ അക്സെപ്റ്റ് ചെയ്തത് സൂര്യചേട്ടനെയാണ്. ഏറ്റവും കൂടുതൽ ആ ഒരു ഹൈപ്പ് ലെവലിൽ എത്തിയത്, അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ കാണാൻ ആഗ്രഹിക്കുന്നത് ആ ഒരു ലെവലിലേക്ക് വന്നത് സൂര്യചേട്ടനാണ് അതിന് ശേഷം. അപ്പോൾ ആ ഒരു ഗ്രോത്തിനെ കുറിച്ച്, സൂര്യചേട്ടൻ്റെ 9-ാമത്തെ മൂവിയാന്ന് പറയുന്നത്, സോ ആ ഒരു ഗ്രോത്തിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്? ഇവർ കുറേ പേരുണ്ട് കേട്ടോ, നമ്മുടെ ഒരുപാട് പേരുണ്ട്. അതിൽ തന്നെ പക്രുചേട്ടനാണ് നമുക്ക് എടുത്തു പറയാനുള്ളത്. ഈ പക്രുചേട്ടൻ നമ്മളെ ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അത് ഞാൻ കുറേ പ്രാവശ്യം എല്ലായിടത്തും പറഞ്ഞിട്ടുണ്ട്, പക്ഷെ പറഞ്ഞാലും തീരൂല. കാരണം നമ്മളെ അവരൊക്കെ മുൻ വെട്ടിത്തെളിച്ച പാതയിലൂടെയാണ് നമ്മൾ വന്നിട്ടുള്ളത് ശരിക്കും പറഞ്ഞാൽ. കാരണം അത്ഭുതദ്വീപ് ഇറങ്ങിയ സമയത്ത് ഞാൻ ഭയങ്കര കൊച്ചായിരുന്നു. അങ്ങനെയാണ് ആളുകൾക്ക് അറിയാൻ തുടങ്ങിയല്ലോ നമ്മൾ ഇങ്ങനത്തെ ആൾക്കാർ ഇവിടെ ഉണ്ടെന്ന്. ആ അങ്ങനെയൊക്കെ മനസ്സിലാക്കി പിന്നെ ആൾക്കാരെ അക്സെപ്റ്റ് ചെയ്യാൻ തുടങ്ങി. ഒരുപാട് നല്ല രീതിയിലുള്ള സപ്പോർട്ട് കിട്ടാൻ തുടങ്ങി.